ഹലോ എവ്രിവൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കുമായിട്ടാണ്. ചെറുനാരങ്ങയും മുന്തിരി ഉപയോഗിച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണിത്. ആദ്യമായിട്ട് നമുക്കൊരു സിറപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുന്തിരി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഏലക്കായ തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. വെള്ളം വറ്റി പകുതിയാകുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. വെള്ളം ആവശ്യത്തിന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. ശേഷം ഒരു അരിപ്പ വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ സിറപ്പ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഒരു 3 to 4 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ലൈം ജ്യൂസ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ആൻഡ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അവർ ചാനൽ A to Z Vlog. താങ്ക് യു.